ടീം വേണം തോക്കുണ്ടാക്കണം. അതുപോലെ കേബിൾ ഇട്ട് കുറച്ച് ഓയിൽ കൊടുക്കണം ഊരി പോരാൻ വേണ്ടിയിട്ട്. ഊരി നോക്കിയത് ഇത് ഊരി നോക്ക്. ഓയിൽ കൊടുത്തിട്ട് ഊരി പോരില്ല, അവിടെ നിൽക്കും. കുറച്ച് ഓയിൽ കൊടുക്ക്. വീട്ടിലോട്ട് പറ്റിക്കോ. അവിടെ നീ തുമ്പത്താണ് ചാവി പിടിക്കണം. ഇനി പെട്ടെന്ന് ഊരി പോരും. പിടിച്ചിരുന്നാലേ തെറുക്കിയ സാധനം ചാവി ഊര കിട്ടില്ല. ഇറക്കിട്ടായിട്ടുണ്ട്. ഡീസൽ വെള്ളം കറി ഉണ്ടാവും. ഗാഡി നോക്കാം നമുക്ക്. നീ മാറിക്കോ, നീ ഇങ്ങോട്ട് മാറും. പക്ഷെ ഇഞ്ച ഷാർട്ടാവൂല. ഇത് ലൂസായി ഇങ്ങോട്ട് അടി കയറിയ. എങ്ങോട്ട്? ഇതിലേക്ക് നമുക്ക് ഈ ഫാൻ തിരിയാൻ ചെറിയൊരു ഇതിലാണ്. ഇത് ഇതാവണല്ലേ ഇത് വീഡിയോ പിടിച്ച നേരത്തെ കട്ടായി പോയി.